ഹായ് നമസ്കാരം, ഉദയശങ്കരൻ വാട്ടർമാൻ. ഇതെൻ്റെ ഒരു കുഞ്ഞിക്കഥയാണ്. തീർച്ചയായിട്ടും നിങ്ങളത് കേട്ടിട്ടുണ്ടാവും. ഞാനും അടുത്ത കാലത്ത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് കണ്ടതാണ്. പക്ഷേ നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യണം തോന്നി. തീർച്ചയായിട്ടും ഇതൊരു പുതിയ ചാനലാണ്. സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഒരു സബ്സ്ക്രൈബും അതുപോലെ തന്നെ സപ്പോർട്ടിങ്ങൊക്കെ ഉള്ളത് കൊണ്ടാണ് ഈ കുറേ കുഞ്ഞിക്കഥകളൊക്കെ പറയാൻ എനിക്ക് ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവുന്നത്. കം ടു ദ പോയിൻ്റ്. ഒരു രാജ്യത്ത് ഒരു രാജാവ്, 19 വയസ്സായി പുള്ളിക്ക്. അങ്ങനെ രോഗശയ്യയിൽ കിടക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും മരിക്കാം എന്നുള്ള ബുദ്ധിമുട്ടിലാണ് പുള്ളി. അങ്ങനെ പുള്ളി ആകെ വിഷമിച്ചു. പുള്ളിയുടെ മരിച്ചു കഴിഞ്ഞ് പുള്ളിയുടെ പാർട്ട്നേഴ്സ് ഇവരൊക്കെ ഒറ്റപ്പെടുമല്ലോ, എന്താവുമെന്നുള്ള ചിന്തയായി പുള്ളിക്ക്. അങ്ങനെ 4 ഭാര്യമാരും പുള്ളിയുടെ ചുറ്റും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രാജാവ് 4ാമത്തെ ഭാര്യയോട് ചോദിച്ചു, ഒരുപാട് ആഭരണങ്ങൾ, ഒരുപാട് വസ്ത്രങ്ങളൊക്കെ നിനക്ക് ഞാൻ വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ഇതൊക്കെ ഇട്ടിട്ട് മടുത്തതാണ് നീ. ഞാൻ മരിക്കാൻ പോവാണ്. ഞാൻ മരിച്ചാൽ നീ എൻ്റെ കൂടെ വരുമോ ചോദിച്ചു. അപ്പോൾ 4ാമത്തെ ഭാര്യ പറഞ്ഞു, അയ്യോ എനിക്ക് വരാൻ പറ്റില്ല. കാരണം എനിക്ക് നിങ്ങൾ മരിച്ച ഒപ്പം വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവിനൊക്കെ സങ്കടമായി. കാരണം രാജാവ് ഒരുപാട് ആഭരണങ്ങൾ ഒക്കെ വസ്ത്രങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് കൊണ്ട് നടന്ന ഒരു പാർട്ട്ണറാണ്. അങ്ങനെ പുള്ളി 3ാമത്തെ വൈഫിനെ നോക്കി, പാർട്ട്ണറെ നോക്കി. 3ാമത്തെ പാർട്ട്ണറെ നോക്കിയപ്പോൾ 3ാമത്തെ പാർട്ട്ണർ പറഞ്ഞു, പാർട്ട്ണറോട് ചോദിച്ചു, ഞാൻ മരിക്കാൻ പോവുകയാണ്. ഞാൻ നിന്നെപ്പറ്റി ഒരുപാട് ആളുകളെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആളുകൾ നിന്നെക്കുറിച്ചിട്ട് ഞാൻ ഭയങ്കര അഭിമാനം കൊണ്ടിട്ടുണ്ട്. ഒത്തിരി സ്വത്തുകളൊക്കെ നിൻ്റെ പേരിലാണ്, നിനക്കാണുള്ളത്. ഒക്കെ ഞാൻ നിനക്കെന്നെ എഴുതി തന്നിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ 3ാമത്തെ ഭാര്യ പറഞ്ഞു, സോറി, എനിക്ക് വരാൻ പറ്റില്ല. നിങ്ങൾ മരിച്ചാൽ നിങ്ങൾക്ക് ഞാൻ ചിലപ്പോൾ ഒരു പക്ഷേ ഈ സ്വത്തുക്കളും കാര്യങ്ങളൊക്കെ ഞാൻ വേറെ ആളുടേതായിരിക്കും, മറ്റൊരാളുടെ ഭാര്യയായി മറ്റൊരാളുടെ കയ്യിലായിരിക്കും ഞാൻ ഉണ്ടാവുക എന്ന് പറഞ്ഞപ്പോൾ രാജാവിന് സങ്കടമായി. അങ്ങനെ രാജാവ് പിന്നെ 2ാമത്തെ ഭാര്യയോട് ചോദിച്ചു. 2ാമത്തെ ഭാര്യ പറഞ്ഞു, എനിക്ക് അങ്ങയോടൊപ്പം വരാനൊന്നും പറ്റില്ല. അങ്ങ് മരിച്ചു കഴിഞ്ഞാൽ അങ്ങക്ക് വേണ്ട കാര്യങ്ങൾ, അങ്ങക്ക് വേണ്ട എന്ത് സഹായം, മരിച്ചതിന് ശേഷമുള്ള സഹായങ്ങൾ, തങ്ങളുടെ കുടുംബക്കാർക്കുള്ള സഹായങ്ങൾ, ഇതൊക്കെ തങ്ങൾക്ക് നല്ല നല്ല ഓർമ്മകൾ പങ്കുവയ്ക്കാൻ, തങ്ങളതിൽ വർഷം താങ്കൾക്ക് വേണ്ടിയുള്ള പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യാൻ എനിക്ക് പറ്റുമെന്ന് പറഞ്ഞു. രാജാവ് ആകെ സങ്കടത്തിലായി. അങ്ങനെ രാജാവ് ഒന്നും മിണ്ടിയില്ല കുറച്ച് നേരത്തിന്. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ കണ്ണടച്ച് കിടന്നു. ഇനി 1ാമത്തെ ഭാര്യയോട് പാർട്ട്ണറോട് ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം എല്ലാവരും ഇങ്ങനെ തന്നെയാണ് പറയണത്. അങ്ങനെ 1ാമത്തെ ഭാര്യ, 1ാമത്തെ പാർട്ട്ണർ രാജാവിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞാനുണ്ടെന്ന്. കണ്ണടച്ച് കിടന്ന നമ്മുടെ രാജാവ് പെട്ടെന്ന് കണ്ണു തുറന്നു നോക്കുമ്പോൾ ആദ്യത്തെ ഭാര്യ. വല്ലാത്ത സങ്കടമായി. സങ്കടം വന്നു, സന്തോഷമൊക്കെ വന്നു നമ്മുടെ രാജാവിന്. അങ്ങനെ രാജാവ്, നീ എൻ്റെ കൂടെ വരൂ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഭാര്യ പറഞ്ഞു, പിന്നെ നിങ്ങളില്ലെങ്കിൽ ഞാനുണ്ടോ, ഞാനില്ലെങ്കിൽ നിങ്ങളുണ്ടോ എന്ന് ചോദിച്ചു. രാജാവിന് ഒരുപാട് സന്തോഷമായി. ആദ്യ ഭാര്യയുടെ ആ ഒരു എന്താ പറയുക, കൺസോളേഷൻ അല്ലെങ്കിൽ ആ ഒരു സപ്പോർട്ട് പറഞ്ഞപ്പോൾ. ഇത് പറയാനുള്ള ഈ ഒരു 4 ഭാര്യ എന്ന് പറഞ്ഞ് കമ്പയർ ചെയ്യുന്നത് സത്യത്തിൽ രാജാവിൻ്റെ ഭാര്യമാരൊന്നുമില്ല. നമ്മുടെ രാജാവിൻ്റെ ശരീരമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ശരീരം ചുറ്റപ്പെട്ടിട്ടുള്ള 4 കാര്യങ്ങളാണ്. അതായത് 4 പാർട്ട്ണർമാർ എന്ന് പറയുന്നത്, 4ാമത്തെ പാർട്ട്ണർ എന്ന് പറയുന്നത് നമ്മുടെ ആഭരണങ്ങൾ, വസ്ത്രങ്ങളൊക്കെയാണ്. നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാൽ ഈ ആഭരണങ്ങളും വസ്ത്രങ്ങളും നമ്മൾ കൊണ്ടുപോകണമെന്നില്ല. പിന്നെ 3ാമതെന്ന് പറയുന്നത് ഒരുപാട് സ്വത്തുക്കളാണ്. ഈ സ്വത്തുക്കൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ അത് വേറൊരാൾക്കാവും. അപ്പോൾ അതുകൊണ്ടാണ് മറ്റൊരാളുടേതായി മാറുമെന്ന് പറഞ്ഞത്. പിന്നെ 2ാമത്തേതെന്ന് പറയുന്നത് ബേസിക്കലി നമ്മുടെ ബന്ധങ്ങൾ, സുഹൃത്തുക്കളാണ്. കാരണം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ, നമ്മുടെ സപ്പോർട്ടിങ്, മറ്റുള്ള കുടുംബത്തിന് വേണ്ടിയുള്ള കൺസോളേഷൻ, സപ്പോർട്ട്സ് എല്ലാം നമ്മുടെ ബന്ധുക്കളൊക്കെ തന്നെയാണ് ചെയ്യുക, സുഹൃത്തുക്കളൊക്കെ തന്നെയാണ് നമ്മുടെ കൂടെ ഉണ്ടാവുക. 1ാമതെന്ന് പറയുന്നത് നമ്മുടെ മനസ്സാണ്. നമ്മുടെ മനസ്സെപ്പോഴും നമ്മുടെ ഒപ്പമുണ്ട്. നമ്മുടെ ശരീരം, നമ്മുടെ പാർട്ട്ണർ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഈ മനസ്സ് എപ്പോഴും ഉണ്ട്. അപ്പോൾ ഈ നമ്മുടെ ഈ മനസ്സിന് വേണ്ടിയിട്ട് കുറച്ച് നേരമെങ്കിലും നമ്മൾ ഒന്ന് സമയം കൊടുക്കുക, സമയം കണ്ടെത്തുക, മനസ്സിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ മനസ്സിലെ ചീത്തവശങ്ങൾ,
ഒക്കെ എടുത്ത് കളയാൻ, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യിക്കാൻ, മനസ്സിനൊന്ന് ഒരു ഫ്രീ ആക്കി വിടുക. ഒരു 20 മിനിറ്റ് 25 മിനിറ്റ് ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. അത് ഏത് സമയമായിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് ദൈവമായിക്കോട്ടെ, അവർ മനസ്സിൽ വിചാരിച്ചോട്ടെ. പക്ഷേ ചെയ്യുന്ന കാര്യം 100% മനസ്സറിഞ്ഞ് ഒരു 20 മിനിറ്റ് ഒന്ന് മനസ്സിനെ ശാന്തമാക്കി നോക്കൂ. നിങ്ങളുടെ മനസ്സ് മാറും, നല്ല ചിന്തകൾ വരും, നല്ല തോട്ട്സ് ഉണ്ടാവും, നല്ല പോസിറ്റീവ് എനർജിൻ്റെ പോസിറ്റീവ് വൈബ്സ് ഉണ്ടാവും, നന്മ ചെയ്യാൻ തോന്നും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു നഷ്ടമാവില്ല ഈ വീഡിയോ കണ്ട് നിങ്ങൾക്കെന്ന് ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുക, മനസ്സിനെ ഒന്ന് ഒതുക്കി ഒന്ന് ചിന്തിക്കുക. ഉദയശങ്കരൻ, വാട്ടർമാൻ.